കഴിഞ്ഞ ദിവസം ഭക്ഷ്യവകുപ്പിനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. ആദ്യം ആ പോസ്റ്റ് എന്താണെന്ന് ഒന്ന് കേൾക്കാം. റേഷൻ കടകൾ, സിവിൽ സപ്ലൈസ് ഔട്ട്ലെറ്റുകൾ, സഹകരണ മേഖലയിലെ വിൽപ്പനശാലകൾ എന്നിവ ഉൾക്കൊണ്ട കേരളത്തിലെ പൊതുവിതരണ സിസ്റ്റം നൽകുന്ന നിസ്തുല സേവനത്തിന് അർഹമായ അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇ ചന്ദ്രശേഖരൻ നായർ ചിട്ടപ്പെടുത്തിയ പൊതുവിതരണ രംഗത്തെ ശക്തമാക്കാൻ അതേ പാർട്ടിയിൽപ്പെട്ട സി ദിവാകരൻ നടത്തിയ ശ്രമവും വിജയം കണ്ടു. വിപണിയിലെ വിലക്കയറ്റം തടഞ്ഞു നിർത്തുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിതരണം സുഗമമാക്കുക, ഗുണനിലവാരം ഉറപ്പുവരുത്തുക തുടങ്ങിയ ഘടകങ്ങളിൽ പൊതുവിതരണ മേഖലയ്ക്ക് നിർണായകമായ പങ്കുണ്ട് എന്ന് കേരളം തെളിയിച്ചിരിക്കുന്നു. നിലവിലുള്ള നിയമ വ്യവസ്ഥ അനുസരിച്ച് ലഭിച്ച വെള്ള നിറത്തിലുള്ള കാർഡ് കൈവശമുള്ള ആളുകൾ അർഹതപ്പെട്ട റേഷൻ സാധനങ്ങൾ മുടങ്ങാതെ വാങ്ങുന്നവരാണ്. ഇപ്പോൾ സർക്കാർ അനുവദിച്ച സൗജന്യ അരിയും വാങ്ങി. ഇത്ര നല്ല നാടൻ അരി അടുത്ത കാലത്തൊന്നും കിട്ടിയിട്ടില്ല. ഇനി സൗജന്യ കിറ്റിനായി ഊഴം കാത്തിരിക്കുന്നു. ഇത്രയും എഴുതിയത് ഇപ്പോഴത്തെ ഭക്ഷ്യമന്ത്രിയോടുള്ള നന്ദി അറിയിക്കാനാണ്. നാട്ടിലാകമാനം ആപത്തും ക്ഷാമവും വരുമ്പോൾ ആണ് ഭരണാധികാരികളുടെ മികവ് തിരിച്ചറിയാൻ കഴിയുക. വരാൻ പോകുന്ന വിപത്ത് മുൻകൂർ തിരിച്ചറിഞ്ഞ് കരുതൽ നടപടികൾ കൈക്കൊള്ളുന്നവനാണ് മികച്ച ഭരണാധികാരി. ഈ നിലയിൽ മന്ത്രി തിലോത്തമൻ മികച്ച ഭരണാധികാരിയായി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയിരിക്കുന്നു. ബിഗ് സലൂട്ട്. മാധ്യമങ്ങളുടെ കരലാളന ഇല്ലാതെയാണ് അങ്ങ് ഈ വിജയം നേടിയത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുന്നു. ഇപ്പോഴത്തെ പ്രതിസന്ധിയെ കരുത്തോടെ നേരിടുന്ന മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഒപ്പമാണ് നിങ്ങൾ. കാരണം ഇല്ലായ്മ പറഞ്ഞ് തളർത്താതെ നിങ്ങൾ പകർന്നു നൽകുന്ന ധൈര്യം ഞങ്ങൾക്ക് മരുന്നിനേക്കാൾ പതിന്മടങ്ങ് ആശ്വാസം തരുന്നു. ഇതാണ് സമൂഹ മാധ്യമങ്ങളിൽ വന്ന പോസ്റ്റ്. ഈ പോസ്റ്റിൽ നിന്നും നമ്മൾ എന്താണ് ധരിക്കേണ്ടത്, എന്താണ് കരുതേണ്ടത്? മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചറും ഈ പ്രതിസന്ധി മറികടക്കാൻ ഓടുന്ന ഓട്ടത്തിനൊപ്പം എത്താനുള്ള ഒരു ശ്രമമല്ലേ ഈ പോസ്റ്റ്? ആ ശ്രമത്തിൻ്റെ ഭാഗമായി സമൂഹ മാധ്യമങ്ങളിൽ കൂലിക്കാളിനെ വെച്ച് എഴുതിയ ഒരു പോസ്റ്റായിട്ട് ഇത് കണക്കാക്കാൻ പറ്റൂ. ഇത് ബോധമുള്ള ആർക്കും മനസ്സിലാകും. മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഓടുന്ന ഓട്ടത്തിൻ്റെ ഏഴ് അയൽവക്കത്തെത്താൻ ഭക്ഷ്യവകുപ്പ് മന്ത്രിക്ക് പറ്റിയിട്ടില്ല, പറ്റുകയുമില്ല. ഇപ്പോൾ ഭക്ഷ്യവകുപ്പിൽ, അതായത് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഭക്ഷ്യവകുപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, അതായത് ജനത്തിന് ഗുണകരമായ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ പ്രവർത്തനം കൊണ്ടല്ല, അത് മുഖ്യമന്ത്രിയുടെ മാത്രം പ്രവർത്തനം കൊണ്ടാണ്. അദ്ദേഹം വേണ്ട സമയത്ത് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകി ഈ വകുപ്പിനെ മുന്നിൽ തന്നെ നിർത്താൻ ശ്രമിക്കുന്നു. അത് ഇവിടുള്ള ജനങ്ങൾക്ക് അത് അറിയാം, ഒരു സംശയവും വേണ്ട. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇത്രയും നിരുത്തരവാദിത്തപരവും അതുപോലെ പിടിപ്പുകേടുമുള്ള ഒരു വകുപ്പ് മന്ത്രിയും വകുപ്പും വേറെ ഇല്ലെന്ന് തന്നെ പറയാം. കഴിഞ്ഞ 4 വർഷമായി ഈ വകുപ്പിൽ എന്താണ് നടന്നിട്ടുള്ളതെന്ന് ജനങ്ങൾക്കറിയാം. കോടികളുടെ അഴിമതിയല്ലാതെ മറ്റൊന്നും, കാര്യമായ ഒരു വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലും സപ്ലൈകോയിലും മറ്റും നടന്ന കോടികളുടെ അഴിമതി ആരോപണം ആരും മറന്നിട്ടില്ല. എന്തിനേറെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ജനങ്ങൾക്ക് കൊടുത്ത സൗജന്യ അരി പോലും കൃത്യമായി കൊടുക്കാൻ വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ടോ? പല റേഷൻ കടയിലും പുഴുത്ത നാറിയ അരി കൊടുത്തു. ഒരു റേഷൻ കടയിൽ പോലും കൃത്യമായ അളവിലോ തൂക്കത്തിലോ അരി കൊടുത്തിട്ടില്ല. ഇതിനെക്കുറിച്ചൊക്കെ എത്രയോ പരാതികൾ നേരിട്ടും സമൂഹ മാധ്യമങ്ങളിലൂടെയും നമ്മൾ കേട്ടിരിക്കുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പരാതികൾ വന്നിരിക്കുന്നത് ഭക്ഷ്യവകുപ്പിനെക്കുറിച്ച് മാത്രമായിരിക്കും. ഭക്ഷ്യവകുപ്പിൽ ഒരു മന്ത്രി ഉണ്ടെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരു മന്ത്രി ഉണ്ടെന്ന് തന്നെ ജനങ്ങൾ അറിഞ്ഞത് പായിപ്പാട്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രശ്നമുണ്ടാക്കി റോഡിലിറങ്ങിയപ്പോൾ, കൂട്ടമായി റോഡിലിറങ്ങിയപ്പോൾ അവിടെ എത്തപ്പെട്ട മന്ത്രി എന്നുള്ള നിലയ്ക്കാണ് ജനം ഭക്ഷ്യവകുപ്പിൽ ഇങ്ങനെ ഒരു മന്ത്രി ഉണ്ടെന്ന് തന്നെ കേൾക്കുന്നത്. അതുപോലെ ഭക്ഷ്യ കിറ്റുകൾ
വിതരണം ആരംഭിച്ചു. ലോക്ക്ഡൗൺ തുടങ്ങിയ സമയത്ത് പ്രഖ്യാപിച്ചതാണ് ഭക്ഷ്യ കിറ്റുകൾ. ഏപ്രിൽ ആദ്യ വാരം ഭക്ഷ്യക്കിറ്റുകളെല്ലാം കൊടുത്തു തീർക്കുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. എന്നാൽ ആദ്യഘട്ട ലോക്ക്ഡൗൺ ഇന്ന് തീരുകയാണ്. ഇതുവരെയും ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്ത് തീർന്നിട്ടില്ല. ആദ്യം പറഞ്ഞത് ആദിവാസികൾക്ക് കൊടുത്തതിന് ശേഷമാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതെന്നാണ്. ആദിവാസികൾക്ക് കൊടുത്തു തീർന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുത്തു തുടങ്ങിയോ എന്ന് പോലും ആർക്കും അറിയില്ല. എന്തായാലും ഒരു റേഷൻ കടയിലും ഭക്ഷ്യക്കിറ്റുകൾ എത്തിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. മെയ് 3 വരെ ലോക്ക്ഡൗൺ നീട്ടി. ഇനി മെയ് 3 കഴിഞ്ഞാലും ഈ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്ത് തീർക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ കൂലിക്കാളിനെ വെച്ച് അതിവേഗം ബഹുദൂരം പോസ്റ്റുകൾ എഴുതിവിട്ടാൽ ഒരിക്കലും മുഖ്യമന്ത്രിയുടെയോ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയോ കൂടെ എത്തപ്പെട്ടാൻ നടക്കില്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നന്നായി.